ഹലോ ഗൈസ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എവർക്കും കൃത്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഏതായാലും കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുതിയ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇന്നത്തെ കാഴ്ചകൾ വളാഞ്ചേരി ബൈപ്പാസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഏകദേശം CI ഓഫീസിൻ്റെ അവിടുന്ന് ആരംഭിച്ച് മുക്കിലപ്പീടിക വരെയുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും സാധിക്കുന്ന പരമാവധി ദൂരം ഉള്ള കാഴ്ചകൾ, അതായത് വിശദമായ കാഴ്ചകൾ എന്ന് വെച്ചാൽ എടുത്ത് കാണിക്കേണ്ട കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോയാണ് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതുവരെ നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രോത്സാഹനങ്ങൾക്കും ഉപദേശ നിർദ്ദേശങ്ങൾക്കൊക്കെ നന്ദിയുള്ളവനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തുടർന്നുള്ള കാഴ്ചയിലേക്ക് നമ്മൾ നീങ്ങാണ്. കൂട്ടത്തിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉപകാരപ്രദമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ മടി കാണിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർക്കാഴ്ചയ്ക്ക് മാന്യപ്രേക്ഷകർക്ക് കൃത്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, കാഴ്ചകൾ നമുക്കിവിടെ മുതൽ ആരംഭിക്കാം. CI ഓഫീസിൻ്റെ തൊട്ട് താഴെയായിട്ട് പഴയ ഹൈവേയിൽ നിന്നും ആറുവരിപ്പാത കട്ട് ചെയ്ത് പോകുന്ന ഒരു ഭാഗമുണ്ട്. അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ മുന്നോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് മുന്നോട്ട് വരുമ്പോഴുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ആയിട്ട് ഇങ്ങനെ ബ്ലോക്കായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു പരിഹാരമായി. ഇവിടെ ഏകദേശം ഇവിടുന്ന് അങ്ങോട്ട് റോഡുകൾ മൂവ് ചെയ്യുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ള കാഴ്ചകൾ. ഇവിടെ കണ്ടില്ല, കുന്നിടിച്ച് ഒരുപാട് ആയത്തിലൂടെ താഴ്ത്തി കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ ചുമരിലൊക്കെ ഇനി ബാക്കി സാധാരണ രീതിയിൽ ആറുവരിപ്പാതയുടെ KNRCL ചെയ്യുന്ന പോലെ ഇവിടേക്ക് കോൺക്രീറ്റ് സ്പ്രേ ചെയ്യുന്നൊരു സംവിധാനമൊക്കെ വരും ഭാവിയിലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ അത് വെള്ളം കെട്ടി നിൽക്കുകയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ സത്യത്തിൽ വെള്ളമല്ല, ഇതെന്തോ ഒരു കെമിക്കലാണ്. ഇതാണ് പുത്തനത്താണിയിൽ ബ്രിഡ്ജിൻ്റെ ഭാഗത്തായിട്ട്, പുത്തനത്താണി അവിടെ താഴ്ന്നു പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ ഇതുപോലെ അങ്ങനെ ഒരു കെമിക്കൽ കൊടുന്ന് അവിടെ തള്ളിയത് കാരണത്തല്ല വലിയൊരു രീതിയിലുള്ള ദുർഗന്ധം. ഇത് സത്യം തന്നെയാണ്. ഇതിൻ്റെ അടുത്ത് നിന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കുക എന്നുള്ള വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. എങ്കിലും അത് നിങ്ങൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇതെന്താണ് ഈ കെമിക്കൽ എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഉത്തരം എനിക്ക് അറിയില്ല വ്യക്തമായിട്ട്. പ്രിയ പ്രേക്ഷകർക്കാർക്കും അറിയുമെങ്കിൽ ഒന്ന് അറിയിക്കണം. എന്തായാലും ഈ ഒരു പ്രദേശം ഒന്നായിട്ട് തന്നെ അതിൻ്റെ രൂക്ഷമായ ഗന്ധമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ നിങ്ങൾ ഈ കാണുന്ന മെഷീന് പവർ സ്ക്രീൻ എന്തൊക്കെയാണ് അതിൻ്റെ പേര്. പുത്രത്താണിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇത് മണ്ണ് സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി പുത്രത്താണി കൊണ്ടുവന്നിരുന്നു. ഇവിടെ ഈ രണ്ട് മെഷീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഇതുവരെ കരിങ്കല്ലുകൾ, വലിയ വലിയ കരിങ്കല്ലുകൾ പൊടിച്ച് മെറ്റലുകളൊക്കെ ആക്കുന്ന ജോലികളായിരുന്നു. ഇപ്പോൾ എന്തായാലും ആ പ്രവർത്തനമൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. അല്ല, ഇവിടെ എടുത്ത് കാണിക്കേണ്ട കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മുന്നോട്ടുള്ള കാഴ്ചകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് കടന്നു പോകേണ്ട വഴികളാണ് ദൂരെയായിട്ട് നിങ്ങൾ കാണുന്നത്. ഇവിടെ നമ്മളൊരല്പം കൂടി മുന്നോട്ട് വന്നപ്പോഴുള്ള കാഴ്ചയാണ് അതിൻ്റെ താഴ്ഭാഗം. അതായത് പഴയ ഹൈവേനെ ക്രോസ് ചെയ്തുകൊണ്ട് ആറുവരിപ്പാത താഴോട്ട് പോകണം. അവിടങ്ങളിലുള്ള കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. അവിടെ ഒരു 3-4 ഫില്ലറുകളുടെ പ്രവർത്തനം, ഫൗണ്ടേഷൻ വർക്കുകൾ പൂർത്തിയായിട്ട് കുറേ ആയിട്ട് അവിടെ കാത്തിരിക്കുകയാണ്. ഇത്രയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. എന്തായാലും നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചയിലേക്ക് പോകാം. നമ്മൾ അവിടെ നിന്ന് ആ റോഡ് ക്രോസ് ചെയ്ത് മറു സൈഡിലേക്ക് പോന്നു. അതായത് ഇനി വയലോരത്തിലൂടെ കേരളത്തിൽ തന്നെ ആറുവരിപ്പാതയുടെ ചരിത്രത്തിൽ ഇത്രയേറെ ദൂരം കൂടിയ ഒരു ബ്രിഡ്ജ് വരുന്നില്ല. അത്രയേറെ വലിയൊരു പാലാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നിരനിരയായിട്ട് ഈ ഒരു ഫില്ലറിൻ്റെ ഒക്കെ, ഇവിടെ ചതുരത്തിലുള്ള ഫില്ലറാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ഒരു ഫില്ലറിൻ്റെ ഒക്കെ ഒരു ഹൈറ്റ് അത്രയേറെ ഹൈറ്റിലാണ്. അപ്പോൾ മറ്റുള്ള ഫില്ലറുകളൊക്കെ ഫൗണ്ടേഷൻ പൂർത്തിയായിട്ടുള്ളൂ. ഇനിയൊക്കെ അതൊക്കെ ഇതുപോലെ ഉയർന്നു വരാനുള്ളതാണ്. അതായത് മേൽഭാഗത്തേക്ക് ടച്ച് ചെയ്യാൻ വേണ്ടി ആയിരിക്കാം ഒരു പക്ഷേ ഇത്ര ഹൈറ്റ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടെ നിന്ന് നമ്മൾ ഒരല്പം കൂടി മുന്നോട്ട് വരുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. ഇവിടുന്ന് എടുത്ത് കൂടുതലായിട്ട് കാണിക്കേണ്ട കാര്യങ്ങളില്ല. കാരണം ഇവിടെ ഫില്ലറുകളുടെ ഒക്കെ ഫൗണ്ടേഷൻ വർക്കുകൾ പൂർത്തിയായിട്ട് അങ്ങനെ കമ്പിയൊക്കെ നിർത്തി വെച്ചിരിക്കുന്ന കാഴ്ചകൾ മാത്രമാണ് ഇവിടെ കാര്യമായിട്ട് കാണാനുള്ളത്. ഇവിടെ അങ്ങനെ റോഡ് വന്ന് കയറുന്നു. മീൻപാറ ഭാഗത്തുനിന്ന് വന്ന് ഇതിനെ ക്രോസ് ചെയ്യുന്ന ഒരു റോഡാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ നമുക്ക് കടന്നു പോകുന്ന വഴികളാണ് മുന്നോട്ട് കാണുന്നത്. ഇവിടെ ധാരാളമായിട്ട് മെറ്റലുകൾ കൊടുന്ന് ജാമാക്കി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഫിൽ നമ്പർ 13 ഈ ഫില്ലറിൻ്റെ നമ്പർ കൊടുത്തിട്ടുള്ളത് 13. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. വീണ്ടും ഒരല്പം കൂടി മുന്നോട്ട് വരുമ്പോഴുള്ള കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കാര്യമായിട്ടുള്ള പ്രവർത്തനമൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഫില്ലറുകളുടെ ഫൗണ്ടേഷൻ വർക്ക് നടന്നു എന്ന് മാത്രം. അതുകൊണ്ട് നമുക്ക് തൊട്ട് മുമ്പിലുള്ള കാഴ്ചകളിലേക്ക് പോകാം. പരമാവധി പ്രധാനമായ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഇവിടെ ഒരൽപ്പം കൂടി മുന്നോട്ട് വന്ന സമയത്ത് ഇവിടെ മുതൽ സജീവമായിട്ട് പ്രവർത്തനം നടക്കുന്നുണ്ട്. ഏകദേശം പില്ലർ നമ്പർ ഇവിടെ 22 എത്തിയിട്ടുണ്ട്. അപ്പോൾ 22 മുതൽ മുന്നോട്ടുള്ള കാഴ്ചകൾ ഇവിടെ നിന്ന് അങ്ങോട്ട് സജീവമായിട്ട് പില്ലറുകളൊക്കെ ഉയർത്തുന്ന കാഴ്ചകൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ കടന്നു വന്ന വഴികളിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടാണ്. അപ്പോൾ നിങ്ങൾ പുറകിലോട്ട് നോക്കിയാൽ തന്നെ കാര്യമായിട്ടൊന്നും അവിടെ പ്രവർത്തനം കാര്യമായിട്ട് നടക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടാകും. വീണ്ടും നമ്മൾ ഒരൽപ്പം കൂടി താഴോട്ട് വരുമ്പോൾ സുന്ദരമായ പാടാണ്, വയലോരങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഈ ഒരു ഫില്ലറിൻ്റെ ഒക്കെ അടിഭാഗം അതിൻ്റെ ഫൗണ്ടേഷൻ ഭാഗത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും. ഇവിടെ മുതൽ നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഈ ഫില്ലറുകളുടെ ഹൈറ്റാണ്. അത്രയേറെ ഹൈറ്റിലാണ് ഓരോ ഫില്ലറുകൾ. ഒരു 15 മീറ്ററെങ്കിലും ഏകദേശം കാണുമെന്നാണ് എൻ്റെ ഒരു ശരാശരി കണക്കുകൂട്ടൽ. അത്രയേറെ ഹൈറ്റിലാണ് ഇവിടെ ഈ ഒരു പാടത്തൂടെ ഈ ഒരു വയലോരത്തിലൂടെ പോകുന്നത്. ഇവിടെ ഒരു ക്രോളർ ക്രെയിനുണ്ട്. ഈ ക്രെയിൻ്റെ സഹായത്തോടെയാണ് ഈ ഫില്ലറിൻ്റെ ഒക്കെ മുകളിലേക്കുള്ള ടൂൾസുകളും മെറ്റീരിയൽസുകളൊക്കെ എത്തിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ ക്രോളർ ക്രെയിൻ ഇവിടെ നിലനിൽക്കുന്നത്. എന്തായാലും ഇവിടെ നിന്നൊക്കെ തകൃതിയായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. മുന്നോട്ട് വരുമ്പോൾ സജീവമായിട്ട് തന്നെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഏകദേശം ഫില്ലർ നമ്പർ 36 അപ്പോൾ നമ്മൾ 36ാമത്തെ ഫില്ലറിലേക്ക് ആ നമ്പറിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ മുന്നോട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ നേരിട്ട് കാണുന്നുണ്ടാവും. പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാരണം ഇതൊക്കെ ധാരാളം പ്രാവശ്യം നിങ്ങൾ കണ്ടതാണ്. എന്നാൽ പുതിയൊരു അപ്ഡേഷൻ എന്തൊക്കെയാണ്, പുതിയ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് കടന്നു വന്നിട്ടുള്ളത്. വീണ്ടും നമ്മൾ മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഇങ്ങനെയാണ്. വളാഞ്ചേരി ഭാഗത്ത് നിന്ന് ഈ അറുവരി പാതയെ കവർ ചെയ്തുകൊണ്ട് ഒരു റോഡ് വീണ്ടും കടന്നു പോകുന്നുണ്ട്. അവിടേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ക്രോളർ ക്രെയിനൊക്കെ കാത്തിരിക്കുന്നുണ്ട് ഇവിടുത്തെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട്. എന്തായാലും ഇവിടെ നിന്ന് ഒരല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഗർഡറുകളൊക്കെ സ്ഥാപിച്ച വർക്കിന് ചാൻസ് കാണുന്നുണ്ട്. ഗർഡറുകളുടെ പ്രവർത്തന ഫലം തൊട്ട് മുമ്പിലായിട്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകൾ ഇവിടെ ഉയർത്താനുള്ള ഗർഡറുകൾ വാഹനത്തിലൂടെ എത്തിച്ചിട്ടുണ്ട്. മുമ്പത്തെ കാഴ്ചയിലൊക്കെ ഞാൻ അത് വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ വാഹനം വലിച്ചു കൊണ്ടുവരുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരല്പം കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇനി ഫിൽ ക്യാപ്പിൻ്റെ മുകളിലായിട്ട് ഗർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഒരു കാഴ്ചയിലൂടെ കിട്ടുന്ന സൂചനകൾ. എന്തായാലും ഇവിടുത്തെ ഫിൽ നമ്പർ 43 43 ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ സൈഡിലായിട്ട് പാടം കാണുന്നുണ്ട്. ഇവിടെ നെൽകൃഷിക്ക് മുന്നോടിയായിട്ട് പാടൊക്കെ ട്രാക്ടർ ഉപയോഗിച്ച് ഉയ്ത് മറിച്ചതായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. എന്തായാലും ഇവിടേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗർഡറുകൾ ഇവിടം വരെയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഒരു ഫില്ലറിലായിട്ട് ഗർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഒരുപാട് ദൂരെയായിട്ട് അങ്ങനെ ഗർഡറുകളുടെ പ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കടന്നു വന്ന വഴികളിലേക്കാണ് ഗർഡറുകൾ സ്ഥാപിക്കാനുള്ളത്. അതുമാത്രമല്ല ഇവിടേക്കൊക്കെ വരുമ്പോൾ ഫില്ലറുകൾ ഹൈറ്റ് കുറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ ഒരു കാഴ്ച കൂടി നമുക്കിവിടെ കാണാൻ പറ്റും. ആ റോഡിനെ നമ്മൾ കവർ ചെയ്ത് മറു സൈഡിലേക്ക് വന്നപ്പോഴാണ്, മറു സൈഡിൽ 1-2 ഫില്ലർ കഴിഞ്ഞതിന് ശേഷം അതുവരെയുള്ള കാര്യങ്ങളിൽ ഗർഡറുകൾ സ്ഥാപിച്ചു എന്നർത്ഥം. കടന്നു വന്ന വഴികളിൽ ഗർഡറുകൾ സ്ഥാപിച്ച അവിടെ മുതലുള്ള കാഴ്ചകളാണ്. ഇവിടെ കണ്ടില്ലേ, പച്ച പിടിച്ച് ഇങ്ങനെ അതിമനോഹരമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന നെൽവയലുകളും തെങ്ങുംതോപ്പുകളൊക്കെ കവർ ചെയ്തുകൊണ്ട് തന്നെയാണ് അറുവരിപ്പാതയുടെ മുകളിലൂടെ സഞ്ചരിക്കാനുള്ളത്. ഇവിടെ നിങ്ങളുടെ ദൂരെയായിട്ട് ഒരുപാട് ഫില്ലറുകൾ ഇരു സൈഡിലുമായിട്ട് ഫിൽ ക്യാപ്പിൻ്റെ മുകളിലായിട്ട് ഗർഡറുകൾ സ്ഥാപിച്ചു. അതിൻ്റെ മുകളിൽ ഷീറ്റ് വാർപ്പിംഗ് വരെ നല്ലൊരു ശതമാനം ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. നമ്മൾ വീണ്ടും മുന്നോട്ട് വരുമ്പോൾ ഏകദേശം ഫില്ലറുകളുടെ അവസാനിക്കാൻ പോകുകയാണ്. കാരണം ഫില്ലറുകൾ ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞ് വരികയാണ്. ഏകദേശം 64ാമത്തെ ഫില്ലറിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി 2-3 ഫില്ലർ കൂടി കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ ബ്രിഡ്ജിൻ്റെ പ്രവർത്തനം അവിടെ അവസാനിക്കും. അത് ബ്രിഡ്ജ് അവസാനിക്കാൻ പോകുകയാണ് എന്ന് ചുരുക്കം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടെ ഈ വളാഞ്ചേരി വരുന്ന ബൈപ്പാസിൻ്റെ ബ്രിഡ്ജിൻ്റെ പ്രവർത്തനം, അതായത് ബ്രിഡ്ജ് ഇവിടെ അവസാനിച്ചു എന്നർത്ഥം. ഇനി മുന്നോട്ട് ഇവിടെ നിങ്ങളുടെ ബ്രിക്സുകൾ വെച്ചിട്ട് അതിൻ്റെ ഉയരം കറക്റ്റ് ചെയ്തിട്ടുള്ള പോകുന്ന കാഴ്ചകളായിക്കാരം. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാനുള്ളത് ഇതുപോലെ തന്നെ അതിമനോഹരമായ പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു വയലോരത്തിലൂടെ ഇവിടെയും ഒരു റോഡ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. മുമ്പിലോട്ടുള്ള കാഴ്ചകളും പ്രധാനമായിട്ടും ഇവിടെയാണ് ഈ ബ്രിഡ്ജുകൾക്ക് ആവശ്യമായ ഗർഡറുകളുടെ കോൺക്രീറ്റ് വാർപ്പിംഗ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇനി ഇവിടുന്ന് മുന്നോട്ടുള്ള കാഴ്ചകൾ കൂടുതലും. നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ദൂരെയായിട്ട് കണ്ടിരുന്ന ഈ കാര്യങ്ങൾ ഇവിടെയാണ് ഗർഡറുകൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാർപ്പിംഗ് പരിപാടികളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് റെഡിമെയ്ഡ് ഗർഡറുകൾ സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ പ്രവർത്തനമാണ് ഇവിടെ കാര്യമായിട്ട് നടക്കുന്നത്. ഇനി മുന്നോട്ട് നമുക്ക് പോകാനുള്ള വഴികളാണ് ദൂരെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നമ്മളൊരൽപ്പം കൂടി മുന്നോട്ട് വരുമ്പോൾ അങ്ങനെ ഗർഡറുകൾ ധാരാളമായിട്ട് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൂടാതെ ഇവിടെ നമ്മുടെ പുത്തൂർ ബൈപ്പാസിലൊക്കെ ഉള്ള പോലെ അവിടുത്തെ ജനങ്ങൾക്ക് വ്യായാമം ചെയ്യുന്ന ഇവിടെ ഒരു തോടുണ്ട്. ആ തോടിനോട് അരികെയായിട്ട് ഇങ്ങനെ നല്ലൊരു നടപ്പാത ഒരുക്കിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് തോന്നിയത്. എന്തായാലും ഈ ഹരിത ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് രാവിലെയൊക്കെ വൈകിട്ടൊക്കെ ആയിട്ട് ജനങ്ങൾക്ക് വ്യായാമം ചെയ്യാനൊക്കെ ഉള്ളൊരു വലിയൊരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യം തന്നെ. അതുകൊണ്ടാണ് അത് സെപ്പറേറ്റ് ഒന്ന് എടുത്ത് കാണിച്ചത്. ഇവിടെയൊക്കെ കണ്ടല്ലോ, ഇവിടെ അതുപോലെ ധാരാളമായിട്ട് ഗതകൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വാർപ്പ് പൂർത്തിയാക്കി കാത്തിരിക്കുന്നുണ്ട് എന്നർത്ഥം. അല്ലാതെ കൂടുതലായിട്ടുള്ള കാഴ്ചകളൊന്നുമില്ല. എന്തായാലും മുന്നിൽ പോയിട്ട് നിങ്ങൾക്ക് പ്രധാനമായിട്ടൊരു കാര്യം കാണിച്ചു തരാനുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫോളോ ചെയ്യാൻ കൂടെ പിന്തുടരാൻ മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ തോട്ടിൽ നിന്നും വെള്ളത്തെ ഇപ്പോൾ തൽക്കാലം അവർ ചെയ്യുന്ന ഇതുപോലത്തെ വലിയൊരു പമ്പിലൂടെയാണ് ഈ വെള്ളത്തിനെ മറു സൈഡിലേക്ക് ഒഴിവാക്കി കളയുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടല്ലേ, ഈ സൈഡിൽ നിന്ന് ഇതാണ് ആ തോട്. ഈ തോടിൻ്റെ സൈഡിലൂടെയാണ് ആ കൈവരിയായിട്ട് ഒരു നടക്കാനൊക്കെ ഉള്ളൊരു പാസിംഗ് കൂടെ ഒരുക്കുന്നത് നമ്മൾ നേരത്തെ സംസാരിച്ചത്. ഇവിടെ ധാരാളം മരങ്ങളുണ്ട്. ഈ മരങ്ങളൊക്കെ തിങ്ങി നിൽക്കുന്നത് തോടിൻ്റെ സൈഡിലായിട്ടാണ്. നമ്മളവിടെ കവർ ചെയ്ത് മുന്നോട്ട് വരികയാണ്. അപ്പോൾ അതിൻ്റെ പുറകുവശമാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ പാസേജിൻ്റെ തോട് മറു സൈഡിലേക്ക് ഒഴുക്കി കളയാനുള്ള പാസേജിൻ്റെ അവിടെ കടന്നിട്ട് ഇനി മുന്നോട്ടുള്ള കാഴ്ചകളാണ്. പ്രത്യേകമായിട്ട് ഇവിടെ കാര്യമായിട്ട് വർക്ക് നടന്നിട്ടില്ല. ഇവിടെയൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ നേരത്തെ കണ്ട പാസേജിൻ്റെ അത്രയും ഹൈറ്റിൽ ബ്രിക്സിലൊക്കെ വെച്ച് മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഉയർത്തി കൊണ്ടുപോകണം എന്നർത്ഥം. ഇവിടെ നമ്മൾ ഒരല്പം കൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ വാഹനങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. അതിൻ്റെ മറു സൈഡിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതിലൂടെ ഒരു റോഡ് പാസ് ചെയ്യുന്നുണ്ട്. ആ പാസിങ് ഇതിൻ്റെ ഉൾഭാഗത്തിലൂടെ, കാരണം അത്രയേറെ വ്യാസത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം അതിൻ്റെ അടുത്തേക്ക് എത്തണം. ഇതാണ് ആ റോഡ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് കാണുന്നുണ്ടാവും. ഈ റോഡാണ്. ഈ റോഡിലൂടെയാണ് പോകുന്ന വാഹനങ്ങൾ ഒരു പക്ഷേ ഇതിൻ്റെ ഉള്ളിലൂടെ കവർ ചെയ്ത് മറു സൈഡിലേക്ക് പോകാനുള്ള സംവിധാനമുണ്ട്. കാര്യം ഇവിടെ ബ്രിക്സിൽ വെച്ച് ഉയർത്താനുള്ളതാണ്. സ്വാഭാവികമായിട്ട് ഈ റോഡ് ബ്ലോക്ക് ആവും. അപ്പോൾ അതിൻ്റെ സംവിധാനം എന്നാണ് ഈ കാഴ്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വീണ്ടും നമ്മളൊരൽപ്പം മുന്നോട്ട് വരുമ്പോൾ സൂര്യൻ ഏകദേശം പടിഞ്ഞാറ് അസ്തമിക്കാനായി. ഈ വീഡിയോ ഏകദേശം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. മുക്കിലപ്പീടിക വരെയുള്ള കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കണം എന്നാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രമിക്കണം. ഇവിടെ ഇതുപോലെ തന്നെ ഒരു പാസേജ് ഇതിലൂടെ ചെറിയൊരു തോട് ഒഴുകുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരു പാസിങ് വീണ്ടും ഇവിടെ ഒന്നും കൂടി സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ദൂരെയായിട്ട്. ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ള കാഴ്ചകൾ. നമ്മളവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാസേജ് ഉണ്ടാക്കുന്നുണ്ടല്ലോ അവിടുത്തെ തോടിനെ ഒഴുക്കി കളയാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങളായിട്ട് ഇവിടെ വെള്ളം കെട്ടി നിർത്തിയത് സത്യത്തിൽ വലിയൊരു കുളമായിട്ട് മാറിയിട്ടുണ്ട്. ദൂരെയായിട്ട് കാണുന്നതാണ് നമ്മൾ നേരത്തെ കണ്ട പാസേജ്. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗം ഇത്രയേറെ വെള്ളം കെട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി. എന്തായാലും നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമുക്ക് ഇപ്പോൾ പ്രധാനമായിട്ട് ചില കാര്യങ്ങൾ പരിചയപ്പെടാനുണ്ട്. ഇവിടെ നിങ്ങൾ ധാരാളമായിട്ട് കരിങ്കല്ലുകൾ കാണുന്നുണ്ട്. കരിങ്കല്ല് ഒരുപാട് വലുപ്പമുള്ളതല്ല, ഒരു മീഡിയം സൈസിൽ. ഇത് മറ്റൊരു ആവശ്യത്തിൻ്റെ പ്രധാനമായിട്ടൊരു കാര്യത്തിലേക്കാണ്. ഒരു വ്യത്യസ്തമായൊരു മതിലിവിടെ വരുന്നുണ്ട്. ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. അതിൻ്റെ തൊട്ടടുത്തുള്ള കാഴ്ചയിലേക്കാണ് ഇനി നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. അതിലിവിടെ തൊട്ടടുത്തായിട്ട് ഒരു കുഞ്ഞൻ വൈബ്രേഷൻ റോളർ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ കുറേ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ കുറേ നെറ്റുകളാണ് കേട്ടോ. ഇത് ഫൈബറാണെന്നാണ് ഞാൻ കരുതിയത്. അല്ല, ഫൈബറല്ല, എന്തൊരു മെറ്റലാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആണ് ഇവിടെ ഒരു വ്യത്യസ്തമായ രീതിയിലൊരു മതിൽ വരുന്നത്. KNRCL വ്യത്യസ്തമായ പല കാഴ്ചകളും മലയാളിക്ക് സമ്മാനിച്ച ഒരു കമ്പനി തന്നെയാണ്. എന്തായാലും ആ ഒരു കാഴ്ച നമുക്ക് തൊട്ടടുത്ത കാഴ്ചകളൊക്കെ ആ കുഞ്ഞു കല്ലുകളെ കൊണ്ട് ഇവിടെ ഇങ്ങനെ നിർമ്മിക്കപ്പെടുന്ന ഒരു മതിലുണ്ട്. ഇവിടെ ആദ്യം ചെയ്യുന്നത് ഇതുപോലെ നെറ്റും ഒരു ഫ്രെയിമൊക്കെ വെച്ചിട്ട് അതിന് ശേഷമാണ് ഈ കല്ലുകൾ ഇങ്ങനെ ഇതുപോലെ അടുക്കി വെക്കുന്നത്. അതിൻ്റെ ഒരു അടിയത്തെ കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കണ്ട ബെൽറ്റ് ഒരു ഫൈബറിൻ്റെ റോള് കണ്ടിരുന്നു. അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇതിവിടെ ഏകദേശം പണികളൊക്കെ പൂർത്തിയായതാണ്. ഇവിടെ ഒരു കട്ടിംഗ് ആണ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നുണ്ട്. അതാണ് ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത്. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെ അതിൻ്റെ ഫ്രെയിം ഇട്ടിട്ട് ആ കമ്പികളൊക്കെ ഉള്ളിൽ വെച്ച് അതിൻ്റെ മേലെ തൊഴിലാളികളുണ്ട് അതിൻ്റെ കല്ലുകൾ ഇങ്ങനെ അടുക്കി വെക്കുകയാണ്. അപ്പോൾ ആദ്യം ഈ ഫ്രെയിം സെറ്റാക്കിയതിൻ്റെ ശേഷം അതിൻ്റെ ഉള്ളിലാണ് ഈ കരിങ്കല്ലുകൾ സെറ്റാക്കി ഇങ്ങനൊരു മതിൽ ഇവിടെ സ്ഥാപിക്കുന്നത് എന്ന് ചുരുക്കം. ഈ കാഴ്ചയിൽ നിങ്ങളത് കാണുന്നുണ്ടാകും. അതിൻ്റെ കുറച്ചും കൂടി തൊട്ടടുത്തായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇത് പരസ്പരം ജോയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കമ്പികളാണ് റോളായിട്ട് കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള കാഴ്ചകളൊന്നും കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന് കരുതിയിട്ടാണ് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണിക്കുന്നത്.
ഈ മതിലുകളുടെ വർക്ക് നടത്തുന്നതിന് മുമ്പ് ഇതുപോലെ കമ്പി കൊണ്ടൊരു ഫ്രെയിമൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് അതിനുള്ളിൽ കല്ലുകൾ അടുക്കി വെക്കുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ ഒരു PVC പൈപ്പാണ്. ഇത് ജോയിൻറ്റ് കൊടുത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ആക്ഷൻ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത പോലെ കുറേ ഓൾസുകൾ അതിനിട്ടിട്ടുണ്ട്. ഇതിൻ്റെ പൂർണ്ണമായ ഉദ്ദേശം സത്യത്തിൽ എനിക്കറിയില്ല. ഇതിങ്ങനെ ഒരുപാട് ദൂരെയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കാണുന്നുണ്ട്. അതിൻ്റെ പുറകിലായിട്ടാണ് ആ മതിൽ അവിടെ പണി തീർന്നിട്ടുള്ളത്. ആ വെള്ള കവർ കൊണ്ട് മൂടിയിട്ടുള്ളതൊക്കെ ആ മതിലുകളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന പ്രേക്ഷകർ നിങ്ങൾ അറിയിക്കണം. നമ്മളങ്ങനെ ഇവിടെ വരുന്ന അണ്ടർപാസിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടം വരെയുള്ള കാഴ്ചകളാണ്. അതായത് വട്ടപ്പാറയിൽ നിന്ന് ആരംഭിച്ച് CA ഓഫീസിൻ്റെ അവിടെ നിന്ന് ആരംഭിച്ച് പഴയ അഴുവയിലേക്ക് മുക്കിലപ്പീടിക ആ റൂട്ടിലേക്ക് എത്തുന്ന വളാഞ്ചേരി ബൈപ്പാസിൻ്റെ മുഴുവൻ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചത്. എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. എന്തായാലും ഈ വീഡിയോയ്ക്ക് ലെങ്ത് ഒരുപാട് കൂടിയിട്ടുണ്ടെങ്കിലും വിശദമായൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിൽ എത്തിച്ചേരാൻ വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ടൊന്ന് അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കണ്ടുമുട്ടാം. ജയ് ഹിന്ദ്.